അഗജാനനപദ്മാർകം ഗജാനനമഹർനിശം അനേകദന്തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്ത്യാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. ശബ്ദബ്രഹ്മമയീ ചരാചരമയീ ജ്യോതിർമയീ വാക്മയീ നിത്യാനന്ദമയീ നിരഞ്ജനമയീ തത്വമയീ ചിന്മയീ തത്വാധീതമയീ പരാൽപരമയീ മായാമയീ ശ്രീമയീ സർവൈശ്വര്യമയീ സദാശിവമയീ മാം പാഹി മീനാംബികേ. ഓം ശ്രീ ജഗദംബികായേ നമഃ. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീ ശങ്കരാചാര്യർ വിരചിച്ച കനകധാരാ സ്തോത്രത്തിലെ 6 മുതൽ 10 കൂടിയുള്ള ശ്ലോകങ്ങളാണ് ഇന്നിവിടെ സ്മരിക്കുന്നത്. പ്രാപ്തം പദം പ്രഥമത ഖലു യത് പ്രഭാവാത് മാംഗല്യഭാജി മധുമാധിനി മന്മഥേന മയ്യാപദേത്തധികമന്തരമേക്ഷണാർദ്ധം മന്ദാലസം ച മകരാലയ കന്യകായാഃ. സ്നേഹത്തിൻ്റെ ദേവനായ മന്മഥന് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് വിഷ്ണുവിനെ സമീപിക്കാൻ കഴിഞ്ഞത്. അങ്ങനെയുള്ള ആ ലക്ഷ്മി മാതാവിന് നമസ്കാരം. സ്നേഹവും അനുഗ്രഹവും നിറഞ്ഞ ദയയും സൗമ്യതയും നിറഞ്ഞ പകുതി തുറന്ന കണ്ണുകളുടെ സമുദ്രപുത്രിയുടെ വളരെ മൃദുലമായ ഒരു നോട്ടത്തിൽ നിന്നുള്ള ശക്തി എൻ്റെ മേൽ പതിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശ്ലോകം 6. വിശ്വാമരേന്ദ്രപദവിഭ്രമദാനദക്ഷ ആനന്ദഹേതുരധികം മധുവിദ്ദിശോഭി ഈശന്നിഷീദതു മൈക്ഷണമീക്ഷണാർദ്ധം ഇന്ദീവരോദര സഹോദരമിന്ദിരായാഃ. ഒരു നോട്ടം കൊണ്ട് മാത്രം 3 ലോകങ്ങളുടെയും രാജാവിൻ്റെ ഉന്നതസ്ഥാനം ഇന്ദ്രന് നൽകാൻ കഴിഞ്ഞ ലക്ഷ്മി മാതാവിന് നമസ്കാരം. പരമാനന്ദമായ മധുവിൻ്റെ ശത്രുവിനെ ഇത് ആനന്ദത്താൽ മതിമറപ്പിച്ചു. നീലത്താമരപ്പൂക്കൾ പോലെയുള്ള ആ പകുതി അടഞ്ഞ കണ്ണുകളുടെ തേജസ്സിലൂടെ ഒരു നോട്ടം എൻ്റെ മേൽ ഒരു നിമിഷം പതിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ശ്ലോകം 8. ഇഷ്ടാവിശിഷ്ടമതയോഭിയയാദയാദ്രദൃഷ്ട്വാ ത്രിവിഷ്ടപദം സുലഭം ലഭന്തേ ദൃഷ്ടി പ്രഹിഷ്ടകമലോദരദീപ്തിരിഷ്ടാം പുഷ്ടീം കൃഷീഷ്ടമമ പുഷ്കരവിഷ്ടരായാഃ. ലക്ഷ്മി മാതാവിന് നമസ്കാരം. സ്വർഗത്തിൽ ഒരു സ്ഥാനം നേടുന്നത് പോലുള്ള ഏറ്റവും പ്രയാസകരമായ ആഗ്രഹങ്ങൾ പോലും ദേവിയുടെ ദിവ്യമായ നോട്ടം കൊണ്ട് നേടിയെടുക്കാൻ കഴിയും. ഇതാണ് ദേവിയുടെ ആർദ്രവും കരുണാമയവുമായ കണ്ണുകളുടെ ശക്തി. ഒരാൾക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും ദയയുള്ള കണ്ണുകൾ. വിരിഞ്ഞു നിൽക്കുന്ന താമരയുടെ തേജസ് വഹിക്കുന്ന ദേവിയുടെ നോട്ടം ആ മാന്ത്രികവും സന്തോഷകരവുമായ നിമിഷം. അത് എൻ്റെ വഴിക്ക് വരട്ടെ. താമരയിൽ ഇരിക്കുന്നവളുടെ കരുണാമയമായ നോട്ടം എൻ്റെ ആഗ്രഹങ്ങളെ പോഷിപ്പിക്കട്ടെ. ശ്ലോകം 9. ദധ്യാധയാനുഭവനോ ദ്രവിണാംബുധാരാം അസ്മിന്ന കിഞ്ചന വിഹംഗ ശിശോ നിഷണ്ണേ ദുഷ്കർമ്മഘർമ്മമപനീയ ചിരായ ദൂരം നാരായണ പ്രണയിനി നയനാംബുവാഹ. ദാരിദ്ര്യത്താൽ നയിക്കപ്പെടുന്ന പക്ഷിയുടെ കുഞ്ഞിനെ പോലെ നിസ്സഹായായ ഈ ദരിദ്രൻ്റെ മേൽ ദേവി തൻ്റെ കാരുണ്യത്തിൻ്റെ കാറ്റ് വർഷിക്കുകയും തൻ്റെ സമ്പത്ത് വർഷിക്കുകയും ചെയ്യട്ടെ. എൻ്റെ ജീവിതത്തിൽ നിന്ന് പാപഭാരത്തിൻ്റെ ആഘാതം ദേവി നീക്കം ചെയ്യട്ടെ.
നാരായണൻ്റെ പ്രിയതമയായ ദേവിയുടെ കണ്ണുകളിൽ നിന്ന് കരുണയുടെ മഴ വർഷിക്കട്ടെ. അങ്ങനെയുള്ള ആ ലക്ഷ്മി മാതാവിന് എൻ്റെ നമസ്കാരം. ശ്ലോകം 10. ഗീർദേവതേതി ഗരുഡധ്വജഭാമിനീതി ശാകംബരീതി ശശിശേഖരവല്ലഭേതി സൃഷ്ടിസ്ഥിതി പ്രളയസിദ്ധിഷു സംസ്ഥിതായൈ തസ്യൈ നമസ്ത്രിഭുവനൈക ഗുരോസ്തരുണ്യൈ. അറിവിൻ്റെയും വാക്കിൻ്റെയും ദേവതയാണ് ദേവി. ഗരുഡനെ തൻ്റെ ചിഹ്നമായി വഹിക്കുന്നവൻ്റെ സുന്ദരിയായ ഭാര്യയാണ് ദേവി. പ്രകൃതിയും സസ്യജാലങ്ങളും ഉപയോഗിച്ച് എല്ലാവരെയും നിലനിർത്തുന്നവൾ. ചന്ദ്രക്കലയുള്ളവൻ്റെ പ്രിയയും സൃഷ്ടി, പരിപാലനം, സംഹാരം എന്നിവയുടെ ദിവ്യമായ കളി നിരീക്ഷിക്കുന്നവൾ. എല്ലാ ലോകങ്ങളുടെയും ഗുരുവിൻ്റെ യുവപത്നിയായ 3 ലോകങ്ങളും ദേവിക്ക് ആദരപൂർവ്വം വന്ദന അർപ്പിക്കുന്നു. അങ്ങനെയുള്ള ലക്ഷ്മി മാതാവിന് എൻ്റെ നമസ്കാരം. ഇതോടുകൂടി 10-ാം ശ്ലോകം ഇവിടെ പൂർണ്ണമാവുന്നു. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ജഗദംബികായൈ നമഃ. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം ത്വയേദ്ഭവേത് തത്സർവം ക്ഷമ്യതാം ദേവി. നാരായണി നമോസ്തുതേ, നാരായണി നമോസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഭക്തിയും ദേവിയുടെ കൃപാകടാക്ഷവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം ശ്രീ മഹാലക്ഷ്മിയൈ നമഃ.